ഹായ് നമസ്കാരം ഫ്രണ്ട്സ്, ട്രാവൽ ത്രൂ ഡി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീഷ്, കൂടെ നമ്മുടെ രമേശ് ബ്രോയും. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ സ്വന്തം MR എൻ്റർപ്രൈസസിലാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഞങ്ങൾ രണ്ടുപേരെയും കൊടുക്കുന്നുണ്ട്. എന്ത് ആവശ്യങ്ങൾക്കും സംശയങ്ങൾക്കും നിങ്ങൾ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഗ്രേ കളർ ഫിനിഷിലാണ് ഈ ഒരു മെഷീൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്ലാസ് ഡോർ ആണ് വരുന്നത്. ഗ്ലാസ് ഡോർ ഒപ്പം തന്നെ ഒരു ഗ്ലോസി ബ്ലാക്ക് ആണ് അതിൻ്റെ ഒരു ഡോർ വരുന്നത്. ഡോർ ഹാൻഡിൽ ഒരു ഗ്ലോസി ഗ്ലാസ് ഫിനിഷിലാണ്. അതോടൊപ്പം തന്നെ 5 സ്റ്റാർ റേറ്റഡ് മെഷീനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറണ്ട് കൺസപ്ഷനും അതോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ അധികം കുറവ് തന്നെ ആയിരിക്കും ഒരു മെഷീനിൽ. ഇനി അതിൻ്റെ മെഷീൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നാൽ സാധാരണ ഫ്രണ്ട് ലോഡുകളിൽ പോലെ തന്നെയാണ്. വലതുവശത്തായിട്ടാണ് അതിൻ്റെ ഒരു ഡിറ്റർജൻറ്റ് ട്രേ. അതിൽ തന്നെ നമുക്ക് ബോഷിൻ്റെ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് വാഷ് പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു നോബും ക്രമീകരിച്ചിരിക്കുന്നു. വലതുവശത്തായിട്ടാണ് LED ഡിസ്പ്ലേയും വരുന്നത്. 1.5 കിലോ 1000 RPM വരുന്ന ഒരു എക്കോ സൈലൻറ്റ് ഡ്രൈവ് മെഷീനാണിത്. അതുകൊണ്ട് തന്നെ വളരെ നിശബ്ദമായിരിക്കും ഒരു മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ, വളരെ ശബ്ദം കുറവായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു സ്റ്റാർട്ട് പൗസ് ബട്ടൺ ഇവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. സീരീസ് 4 ആണ് മെഷീൻ വരുന്നത്. അതോടൊപ്പം തന്നെ ആൻറ്റി ടാങ്കിൾ മെഷീനും കൂടെയാണ്. അതായത് തുണി നമ്മൾ എങ്ങനെയാണോ ഇടുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അതായത് തുണി തമ്മിൽ കയറി കുരുങ്ങില്ല. ആ ഒരു ഫംഗ്ഷനും ഇതിനകത്ത് ബോഷ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിറ്റർജൻറ്റ് ട്രേയിലേക്ക് വന്നാൽ ഇതിലേക്കാണ് നമ്മൾ ഡിറ്റർജൻറ്റ് വാഷിങ്ങിന് വേണ്ടി ആഡ് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് പൗഡർ ഡിറ്റർജൻറ്റും അതോടൊപ്പം തന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റും ഇടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇതിന് മധ്യഭാഗത്തായിട്ടാണ് നമ്മൾ സോഫ്റ്റ്നർ, ഫാബ്രിക് കണ്ടീഷണർ അതോടൊപ്പം തന്നെ ആൻറ്റിസെപ്റ്റിക് ലിക്വിഡുകളെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് മധ്യഭാഗത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മൾ കംഫർട്ട് അതുപോലത്തുള്ള ഡെറ്റോൾ പോലുള്ള ലിക്വിഡുകൾ ഉപയോഗിക്കുന്ന അവിടെയാണ്. ഇനി നമുക്കിത് അതേപോലെ തന്നെ തിരിച്ചു വയ്ക്കാം. നമുക്കിത് ഊരേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഊരിയെടുത്തതേ ഉള്ളൂ. നമുക്ക് അതേപോലെ തന്നെ അത് തിരിച്ചു വയ്ക്കാം. ഈ 15 വാഷ് പ്രോഗ്രാമുകളാണ് ഈ ഒരു മെഷീനിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 15 വാഷ് പ്രോഗ്രാമുകളോടൊപ്പം തന്നെ നമുക്ക് ആദ്യം വരുന്നത് കോട്ടൺ വാഷാണ്. കോട്ടൺ സാധാരണ വെള്ളത്തിൽ കോട്ടൺ തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കോട്ടൺ കോൾഡ്. അത് കഴിഞ്ഞ് വരുന്നത് കോട്ടൺ 40 ആണ്. കോട്ടൺ 40 വരുമ്പോഴത്തേക്ക് 40 ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം ചൂടാക്കി കഴുകുന്ന കോട്ടൺ തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇനി വരുന്നതാണ് കോട്ടൺ 60 ലേബൽ. കോട്ടൺ 60 ലേബൽ നമുക്ക് തുണിയുടെ ലേബലിൽ നോക്കുമ്പോൾ അറിയാം ആ ഒരു ഫാബ്രിക് 60 ഡിഗ്രി സെൽഷ്യസിൽ കഴുകാൻ വേണ്ടി അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് 60 ഡിഗ്രി. നമുക്ക് 60 ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം ചൂടാക്കി കഴുകാൻ വേണ്ടി ഉള്ളൊരു ഓപ്ഷനാണത്. അത് കഴിഞ്ഞ് വരുന്നതാണ് കോട്ടൺ 90 ഡിഗ്രി. ഇതാണ് ഇതിൻ്റെ ഒരു മാക്സിമം ഹീറ്റ് എന്ന് പറയുന്നത്. 90 ഡിഗ്രി സെൽഷ്യസിലാണ് ഈ ഒരു മെഷീൻ മാക്സിമം വെള്ളം ചൂടാക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ തന്നെയാണ് 90 ഡിഗ്രിയിൽ കഴുകാൻ പറ്റുന്ന കോട്ടൺ തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് സിന്തറ്റിക് 40 ഡിഗ്രി. അത് നമുക്ക് മിക്സ് ആയിട്ടുള്ള തുണികൾ, പോളിസ്റ്റർ പോലുള്ള തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് 40 ഡിഗ്രി സെൽഷ്യസിൽ. അത് കഴിഞ്ഞ് വരുമ്പോൾ മിക്സ് ലോഡിൽ നമുക്ക് കോട്ടണും പോളിസ്റ്ററും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന തുണികളെല്ലാം ഒരുമിച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് തുണിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഒരുമിച്ചിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് ഡ്രം ഡീസ്കെയിൽ. ഈ ഒരു പ്രോസസ്സ് നമുക്കൊരു വാഷ് പ്രോഗ്രാം അല്ല, ഇതൊരു പ്രോസസ്സാണ്. ഇതൊരു നമുക്ക് മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. നമുക്കിതിലേക്ക് കമ്പനി തന്നെ ഒരു ഏജൻറ്റ് ഇറക്കുന്നുണ്ട്. ആ ഒരു പൗഡർ നമുക്ക് ഈ ഒരു ഡിറ്റർജൻറ്റ് ട്രേയിൽ ഇട്ടതിന് ശേഷം ഈ ഒരു വാഷ് പ്രോഗ്രാം സെലക്ട് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുകയേ വേണ്ടൂ. തുണി ഒന്നും വിടേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു സമയത്ത് വെള്ളം ഒരു 90 ഡിഗ്രിയിൽ ചൂടാക്കിയിട്ട് ഡ്രമ്മിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡിറ്റർജൻറ്റിൻ്റെ അംശങ്ങളും അതോടൊപ്പം തന്നെയുള്ള ബാക്കിയുള്ള ബാക്ടീരിയ എല്ലാം നല്ല രീതിയിൽ, സ്റ്റെയിൻസ് എല്ലാം നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് ഡ്രമ്മ് നല്ല ക്ലീൻ ആക്കി ലഭിക്കും. അത് നമുക്ക് ഡ്രമ്മിൻ്റെ ലൈഫിന് നല്ലതാണ്. തുണിയുടെ വാഷ് ക്വാളിറ്റിക്കും അത് വളരെ നല്ലതാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വരുന്നതാണ് സ്പിൻ ആൻഡ് ഡ്രെയിൻ. സ്പിൻ ആൻഡ് ഡ്രെയിനിൽ വരുമ്പോൾ നമ്മൾ നനഞ്ഞ തുണികൾ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മളിപ്പം പുറത്ത് കഴുകിയ തുണിയാണ്, നമ്മളല്ലാതെ കഴുകിയ തുണിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണത്. അതിനുശേഷം വരുന്നതാണ് ജീൻസ് ഡാർക്ക് വാഷ്. അത് നമ്മൾ കട്ടി കൂടിയ തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ജീൻസ് അതുപോലെയുള്ള കട്ടിയുള്ള തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ലോഡ് കുറച്ചിട്ട് വാഷ് ചെയ്യുക. കാരണം തുണിയുടെ കട്ടി കൂടുന്നതനുസരിച്ച് വെള്ളവുമായിട്ട് കൂടുതൽ ലോഡ് കയറും. അതുകൊണ്ട് തന്നെ തുണിയുടെ കട്ടി കൂടുന്നതനുസരിച്ച് ലോഡ് കുറച്ചിടുക. അങ്ങനെയാണ്. കാരണം മെഷീൻ്റെ ആക്ച്വൽ കപ്പാസിറ്റിയിൽ ഒരിക്കലും കട്ടി കൂടിയ തുണികളായിട്ട് വാഷ് ചെയ്യൽ. അത് നിങ്ങളുടെ ഡ്രമ്മിൻ്റെ ലൈഫിന് നല്ലതല്ല. അതിനുശേഷമാണ് വൂള്.
വൂൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, നിങ്ങൾ എപ്പോഴും അതിന് ലോഡ് കുറച്ചിട്ട് തന്നെ ഉപയോഗിക്കുക. കാരണം വൂളൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെള്ളം നല്ല രീതിയിൽ പിടിച്ചു നിർത്തുന്ന ഒരു തുണിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ലോഡ് കുറച്ചിടുക. പരമാവധി 1/3 ലോഡ് മാത്രമേ ഇതുപോലുള്ള ഫാബ്രിക്കുകൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. 1/3 വെയിറ്റ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം വരുന്നതാണ് ആൻറ്റി ബാക്ടീരിയ. അത് നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രത്യേകം തുണികൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അത് അലർജി ഫ്രീ ആയിട്ടുള്ള തുണി നല്ല രീതിയിൽ കഴുകി നല്ല ഒരു എല്ലാ ബാക്ടീരിയ എല്ലാം റിമൂവ് ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി തരും. അതിനുശേഷം വരുന്നതാണ് കിഡ്സ് വെയർ. കിഡ്സ് വെയറിൽ വരുമ്പോഴത്തേക്ക് കുട്ടികളുടെ തുണിയിൽ ഡിറ്റർജൻറ്റിൻ്റെ ഒരു അംശം പോലും കാണാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് റിൻസിൻ്റെ സൈക്കിൾ കൂടുതലായിരിക്കും. കൂടുതൽ വെള്ളം എടുത്ത് നല്ല രീതിയിൽ റിൻസ് ചെയ്ത് കളയും. അപ്പോൾ ഡിറ്റർജൻറ്റിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് ഡെലിക്കേറ്റ്സ് ആണ്. അത് നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഡെലിക്കേറ്റ്സ് കഴുകാൻ വേണ്ടിയിട്ടാണ്. കൂടിയ പട്ട് സാരികൾ, അതുപോലെ ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പ് തുണികളൊക്കെ അത് വാഷ് പ്രോഗ്രാമുകളിൽ അതിൻ്റെ സ്പിന്നിൻ്റെ RPM അതുപോലെ തന്നെ വാഷിൻ്റെ ഒരു സ്പീഡും ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ തുണിയെ നല്ല കെയർ ചെയ്ത് വാഷ് ചെയ്യുന്നതിന് വേണ്ടി ആഡ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ തുണി അത് ഡാമേജ് ആവുന്നത് പരമാവധി കുറയും. അത് കഴിഞ്ഞ് വരുന്നതാണ് ഫ്രഷൻ അപ്പ്. ഫ്രഷൻ അപ്പ് വരുമ്പോൾ നമുക്ക് ഫാബ്രിക് കണ്ടീഷണർ അതുപോലുള്ള ആഡ് ചെയ്ത് തുണിയൊന്ന് ഫ്രഷപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കഴുകിയ തുണി ഒന്നും കൂടി ഒന്ന് ഫ്രഷ് എടുക്കാനോ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതിനുശേഷം വരുന്നതാണ് ക്വിക്ക് വാഷ്. ക്വിക്ക് വാഷിൽ നമുക്ക് 15 മിനിറ്റ് 30 മിനിറ്റ് ഈ രീതിയിൽ വേഗം തന്നെ തുണി കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ താരതമ്യേന അഴുക്ക് കുറഞ്ഞ തുണികൾ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാൻ വേണ്ടി, വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ അതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് വെയിറ്റ് പരമാവധി കുറച്ചിടുക. 2 കിലോയിൽ കൂടാത്ത രീതിയിൽ വെയിറ്റ് ഇട്ടാൽ നല്ല രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റി വാഷ് നമുക്ക് ഈ ഒരു ക്വിക്ക് വാഷിൽ ലഭിക്കും. വലത് ഭാഗത്തായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെയായിട്ടാണ് അതിൻ്റെ ഒരു 3 ബട്ടണുകൾ നിങ്ങൾക്ക് കാണാം. അതിൽ ആദ്യത്തേതാണ് സ്പിൻ സ്പീഡ്. നമുക്ക് ഇതിൻ്റെ ഒരു മെഷീൻ 1000 RPM ആണ് ഇതിൻ്റെ ഒരു മാക്സിമം വരുന്നത്. അപ്പം നമുക്ക് തുണിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇപ്പം നല്ല തുണിയാണ്, കഴുകിയാലും ഡാമേജ് ആവാത്ത നല്ല തുണികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മാക്സിമം RPM ഉപയോഗിക്കാം. അതേസമയം കോട്ടൺ ചിലവ് കൂടിയ സാരികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ താരതമ്യേന RPM കുറച്ചിട്ട് തന്നെ സ്പിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതുകൊണ്ട് തുണി ഡാമേജ് ആവുന്നത് പരമാവധി കുറയും, നമുക്ക് വാഷിങ് നല്ല ക്വാളിറ്റി കിട്ടുന്നതാണ്. അതിനുശേഷം വരുന്നതാണ് ആൻറ്റി ടാങ്കിൾ. ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ തുണി എങ്ങനെയാണോ ഇടുന്നത് അതുപോലെ തന്നെ കുരുങ്ങാതെ വാഷിങ് കഴിയുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. അത് വാഷിംഗ് ടൈമിൽ തുണികൾ തമ്മിൽ കയറി കുരുങ്ങിയിട്ട് ഡാമേജ് ആവുക എന്നുള്ള പ്രശ്നം വരില്ല. അപ്പോൾ അത് പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ബോഷ് ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീച്ചറാണ് അത് ആൻറ്റി ടാങ്കിൾ. അതിനുശേഷം വരുന്നതാണ് സ്പീഡ് പെർഫെക്റ്റ്. നമ്മൾ ഇതിനകത്ത് ഏത് വാഷ് പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് കമ്പനി ഒരു സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിലേ അത് തീരുള്ളൂ. പക്ഷേ നമുക്കത് പറ്റില്ല. അതിനും കുറച്ചും കൂടി നേരത്തെ നമുക്കത് വാഷ് ചെയ്ത് തീരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്പീഡ് പെർഫെക്റ്റ് ബട്ടൺ ഓൺ ആക്കുമ്പോൾ നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് ഇപ്പോൾ 1 മണിക്കൂർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ 65% മാത്രം സമയം എടുക്കും. നമ്മളിപ്പോൾ 1 മണിക്കൂർ ടോട്ടൽ 1 മണിക്കൂറുള്ള ഒരു പ്രോഗ്രാമാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ 65%, അതായത് ഏകദേശം 40 മിനിറ്റിനകത്ത് തന്നെ ആ ഒരു വാഷ് പ്രോഗ്രാം കംപ്ലീറ്റ് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ബോഷ് ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീച്ചറാണ് സ്പീഡ് പെർഫെക്റ്റ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഫംഗ്ഷൻ എല്ലാം സെയിം തന്നെ ആയിരിക്കും. ഇത് വാഷിങ്ങിൻ്റെ സ്പിന്നിങ്ങിൻ്റെ സമയം, വാഷിങ്ങിൻ്റെയും വെള്ളം എടുക്കുന്നതിൻ്റെ അതോടൊപ്പം തന്നെ ഡ്രെയിൻ ചെയ്യുന്നതിൻ്റെ എല്ലാ സമയം വളരെയധികം ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ വാഷ് ചെയ്യുന്നത് കുറച്ച് സ്പീഡിലായിരിക്കും, അതോടൊപ്പം തന്നെ ഡ്രെയിൻ ചെയ്യുന്നതും വെള്ളം എടുക്കുന്നതും എല്ലാം വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇത് നമുക്ക് എല്ലാ തുണികൾക്കും പോസിബിൾ അല്ല. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഫീച്ചറാണത്. അതോടൊപ്പം ഇനി നമുക്ക് ഡ്രമ്മിനുള്ളിലേക്ക് വന്നാൽ ഒരു ഗ്ലോസി ഗ്ലാസ് ഫിനിഷ് ഡോറാണ് ഈ ഒരു മെഷീനിൽ ബോഷ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് തന്നെ ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും. സ്ക്രാച്ച് ആവുകയോ കളർ ഫെയ്ഡ് ആവുകയോ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഒരു ദീർഘകാലം ഇതുപോലെ തന്നെ നിലനിൽക്കും. ഇനി ഇതിൻ്റെ ഒരു ഈ ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു മോഡൽ നമ്പർ, സീരിയൽ നമ്പറുകളെല്ലാം ഇങ്ങനെ ലേബൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉപകരിക്കും. 180 ഡിഗ്രി തുറക്കാവുന്ന ഒരു വൈഡായിട്ടുള്ള ഒരു ഡോറും കൂടെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തി. നല്ല രീതിയിൽ വൈഡായിട്ട് തുറന്ന് തുണി ഇടാനും എടുക്കാനും വളരെ എളുപ്പത്തിൽ എടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു 180 ഡിഗ്രി ഡോർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ആൻറ്റി ബാക്ടീരിയൽ ഗ്യാസ്കറ്റ് ആണ്, നല്ലൊരു ക്വാളിറ്റി റബ്ബറൈസ്ഡ് ആൻറ്റി ബാക്ടീരിയൽ ഗ്യാസ്കറ്റ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഡ്രമ്മിനുള്ളിലേക്ക് വന്നാൽ അകത്ത് ഇതാണ് അതിൻ്റെ ഒരു വാട്ടർ ഇൻലെറ്റ് ഓസ് വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് അതിനകത്ത് വെള്ളം ടാപ്പിൽ കണക്ട് ചെയ്തിട്ട് മെഷീനിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓസാണ്. ഇനി ഇതിൻ്റെ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഒരു തിരമാല പോലത്തെ ബബിൾസ് ആണ് ഇതിൻ്റെ ഡ്രമ്മിൽ ബോഷ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേരിയോ ഡ്രം എന്നാണ് ഈ ഒരു ഡ്രമ്മിന് ബോഷ് പേര് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുണി നല്ല രീതിയിൽ വാഷിംഗ് ടൈമിൽ ഇതിനകത്ത് ഇങ്ങനെ ഒഴുകി ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ജെന്റിലായിട്ടുള്ള ഒരു റബ്ബ് കിട്ടും തുണിയുടെ എല്ലാ ഭാഗത്തും. അത് അഴുക്ക് പോകാൻ വളരെയധികം നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ തുണി ഡാമേജ് ആവുന്നതും പരമാവധി കുറയ്ക്കും. കാരണം അത്ര സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാം തുണി എവിടെയും കയറി കുരുങ്ങാത്ത രീതിയിലാണ് ഈ ഒരു മെഷീൻ്റെ ഡ്രം ബോഷ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ബൾജിങ് നിങ്ങൾക്ക് കാണാം, ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ബൾജിങ് വരുന്നത് കൊണ്ട് തന്നെ തുണിയെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും, അതായത് തുണിയെ നല്ല രീതിയിൽ മെഷീൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ എത്തിച്ച് നല്ലോണം കഴുകി അതിൻ്റെ ഒരു ഉരസിലൊക്കെ കിട്ടി നല്ല രീതിയിൽ അഴുക്ക് പോകും. നമ്മൾ കല്ലിലൊക്കെ തിരുമ്മി അലക്കുന്ന ഒരു എഫക്റ്റ് നല്ല രീതിയിൽ ഈ ഒരു ഡ്രമ്മിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബോഷിൻ്റെ ഈ ഒരു മെഷീൻ്റെ പ്രത്യേകതകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.